നമസ്കാരം, എൻ്റെ പേര് സൂരജ്. ഞാൻ എൻ ഐയിൽ 2011-2012 കാലഘട്ടത്തിലായിരുന്നു ജോയിൻ ചെയ്തത്. എൻ ഐയിൽ ജോയിൻ ചെയ്യാൻ എനിക്ക് രണ്ട് കാര്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്നെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ കുടുംബം അത്ര സാമ്പത്തികമായിട്ട് മുന്നോക്കത്തിലല്ലായിരുന്നു ആ സമയത്ത്. രണ്ടാമതെന്ന് വെച്ചാൽ, ഞാൻ പഠിച്ചൊരു CBSE സ്കൂളായിരുന്നു. അതുകൊണ്ട് തന്നെ സയൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്രിയാത്മകമായി ചെയ്യുമ്പോൾ അത്ര വലിയ പ്രോത്സാഹനമൊന്നും അവിടെ നിന്ന് കിട്ടാറില്ല. അധികവും എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള കരിക്കുലായിരുന്നു അവർ ഫോളോ ചെയ്യാറ്. അതുകൊണ്ട് തന്നെ എനിക്കൊരു ഗവൺമെൻറ് അല്ലെങ്കിൽ ഒരു എയ്ഡഡ് സ്കൂളിലേക്ക് മാറുന്ന വലിയൊരു ആഗ്രഹമുണ്ട്. അപ്പോഴായിരുന്നു എൻ്റെ വീടിനടുത്തുള്ള ടീച്ചർ, റീത്ത ടീച്ചർ, എന്നോട് പറഞ്ഞത് എൻ ഐയിലേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ഞാൻ എൻ ഐയിൽ 9-ാം ക്ലാസ്സിൽ ഞാൻ ജോയിൻ ചെയ്തു. ഫസ്റ്റ് എൻ ഐയിൽ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ അവിടെ എത്തുമ്പോൾ എനിക്ക് ഭയങ്കര ആങ്ഷ്യസ് ആയിരുന്നു ഞാൻ. കാരണം ഞാൻ അവിടെ ആദ്യമായിട്ടാണ്, കുറേ കാലത്തിന് ശേഷമാണ് സ്കൂൾ മാറുന്നത്, 8 കൊല്ലത്തിന് ശേഷം. അപ്പം എനിക്ക് അവിടെ എത്തിയപ്പം എന്താ പറയുക, ഭയങ്കര വെൽക്കമിങ് ആയിട്ടുള്ളൊരു ഫീലായിരുന്നു. എല്ലാവരും ഭയങ്കര ഹെൽപ്ഫുൾ ആൻഡ് ഫ്രണ്ട്ലി. ഞാൻ ഇന്ന് കയറി ക്ലാസ്, ഫസ്റ്റ് ടൈം ഞാൻ 9th C കയറി ഇരുന്നപ്പോൾ എനിക്ക് അവിടുത്തെ ക്ലാസ്മേറ്റ്സ് ആയിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. അങ്ങനെ ഞാൻ നിൽക്കുമ്പോഴായിരുന്നു ഉച്ചയ്ക്ക് ഞാൻ അറിഞ്ഞത്, അന്ന് ആ ദിവസം ഉച്ചയ്ക്ക് അറിഞ്ഞത് ഞാൻ ആ ക്ലാസ്സിലല്ലായിരുന്നു ഇരിക്കേണ്ടത്, ഞാൻ തൊട്ടപ്പുറത്തെ ക്ലാസ്സിലായിരുന്നു. കാരണം ഇത് സംസ്കൃതവും അറബിക്കും സെക്കൻഡ് ലാംഗ്വേജ് എടുത്ത കുട്ടികൾക്കുള്ള ക്ലാസ്സാണ്. അപ്പം ആ ഒരു നിമിഷം ഞാൻ എന്ത് ചെയ്തു, സംസ്കൃതം ചൂസ് ചെയ്തു സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട്. അങ്ങനെയുള്ളൊരു അറ്റ്മോസ്ഫിയർ, അങ്ങനെയുള്ളൊരു 2 ഇയറിലുള്ള അറ്റ്മോസ്ഫിയർ എന്നെ ഒരുപാട് സഹായിച്ചു ഞാനെന്നുള്ള ഉള്ളൊരു ഇൻഡിവിജ്വലിന്. എനിക്ക് ആ 2 കൊല്ലത്തിനിടെ മനസ്സിലായെന്ന് വെച്ചാൽ, എന്നെയും എന്നുള്ള ഒരു കുടുംബം നമുക്ക് ക്രിയാത്മകമായിട്ട് നമ്മുടെ പാഷൻ, നമ്മൾ ക്രിയാത്മകമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുമ്പം അതിനെ പ്രോത്സാഹിപ്പിക്കാൻ അവർ കഴിവതും ശ്രമിക്കുക. നമ്മുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെൻ്റ് ആയിക്കോട്ടെ, പപ്പൻ സാറ്, ടീച്ചേഴ്സ്, സ്റ്റുഡൻസ്, അവരൊക്കെ ഒരുപാട് നിങ്ങളെ സഹായിക്കും. രണ്ടാമത് ഉള്ളതെന്ന് വെച്ചാൽ, എനിക്ക് പിന്നുള്ള ഒരു കാര്യം പറയാനുള്ള വെച്ചാൽ, എനിക്ക് എൻ്റെ ആ സമയത്ത് ഞാൻ പഠിക്കുമ്പോൾ എനിക്ക് ഒരു ലക്ഷ്യബോധമില്ലായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ. പക്ഷേ എനിക്കൊരു ലക്ഷ്യബോധം, എനിക്ക് എൻ്റെ ഒരു പാഷൻ റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റിയത് സയൻസ് ലാബിൽ നിന്നായിരുന്നു. ഞാൻ എൻ്റെ ഈ 2 കൊല്ലത്തിനിടയിൽ കൂടുതൽ സമയം ചിലവഴിച്ചത് സയൻസ് ലാബിലായിരുന്നു. അവിടെ എൻ്റെ സയൻസിലുള്ള ക്യൂരിയോസിറ്റിയും അതൊക്കെ പ്രോത്സാഹിപ്പിച്ചൊക്കെ അമീർ മാഷ്, രമേശൻ മാഷ്, ജീജ ടീച്ചർ, ഇവരൊക്കെ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അവരാണ് റെഡിക്ക് പറഞ്ഞാൽ എനിക്ക് റിസർച്ചർ ആവണം എന്നുള്ളൊരു പാഷൻ ക്രിയേറ്റ് ചെയ്തത്. അവിടെ നിന്നാണ് എനിക്ക് ഐസറിൽ ജോയിൻ ചെയ്യുന്നുള്ളൊരു ആഗ്രഹവും വന്നത്. അതുകൂടാണ്ട് എൻ്റെ പേഴ്സണാലിറ്റി, ഞാനിപ്പം എനിക്കിപ്പം ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയൊരു പേഴ്സണാലിറ്റിയിൽ അടിത്തറ പാകിയത് ഐസർ എന്നെയുമെന്ന് വേണം എനിക്ക് പറയാം. കാരണം അവിടെ എൻ്റെ ക്ലാസ് ഒരുപാട് ടീച്ചർമാർ എന്നെ സഹായിച്ചിട്ടുണ്ട്. അതിൽ എൻ്റെ 9-ാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചർ തലശ്ശേരി സമീർ മാഷ്, പിന്നെ എൻ്റെ 10-ാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചർ SO സമീർ മാഷ്, ഇവരൊക്കെ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അവിടുത്തെ ആ അറ്റ്മോസ്ഫിയർ വളരെ, എനിക്ക് ഒരുപാട് കടപ്പാടുണ്ട് അവരോട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഞാൻ അവിടുന്ന് 10-ാം ക്ലാസ് പാസ്സായി. അതിനുശേഷം ഞാൻ +1, +2 പഠിച്ചു. ഭാഗ്യവശയ്ക്ക് നല്ല മാർക്ക് വാങ്ങാൻ പറ്റി. അതിനുശേഷം എനിക്ക് ഐസറിൽ, ആ ഒരു മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ഐസറിൽ ജോയിൻ ചെയ്യാൻ പറ്റി. അങ്ങനെ നിൽക്കുമ്പോഴാണ് എനിക്ക് ന്യൂറോബയോളജിനോടൊരു താല്പര്യം തോന്നിയത്. അങ്ങനെ ഞാൻ ന്യൂറോബയോളജി റിസർച്ച് ഫോക്കസ് ചെയ്തു. അങ്ങനെ 5 കൊല്ലം ഞാൻ അവിടെ പഠിച്ചു. അതിനിടയിൽ എനിക്ക് ന്യൂറോബയോളജി തന്നെ ഒരു ഇൻറ്റേൺഷിപ്പ് ഫ്രാൻസിൽ ചെയ്യാൻ പറ്റി. അതിൻ്റെ ഒക്കെ ഒരു കൾമിനേഷനായിട്ട് എനിക്ക് PhD ഫുൾ സ്കോളർഷിപ്പോട് കൂടിയിട്ട് യൂണിവേഴ്സിറ്റി ഓഫ് ക്വീൻസ്ലൻഡിൽ ജോയിൻ ചെയ്യാൻ പറ്റി. ഇപ്പം ഞാൻ 5 മാസമായിട്ട് ക്വീൻസ്ലൻഡ് ബ്രെയിൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഡോക്ടർ വിക്ടർ ആങ്കോനോൻ്റെ കൂടെ ഡിമെൻഷ്യയിൽ PhD ചെയ്യാണ്. ഇവിടം വരെ എത്താൻ സാധിച്ചതിൽ എന്നെയും വലിയൊരു ഭാഗം വഹിച്ചത് കൊണ്ട് തന്നെയാണ് സമീർ മാഷ് ഇങ്ങനെ ഒരു വീഡിയോ തയ്യാറാക്കാൻ പറഞ്ഞപ്പം ഞാൻ മറത്തൊന്നും ചിന്തിക്കാണ്ട് ഇത് ചെയ്യാൻ മുതിർന്നത്. എനിക്ക് വരുന്ന ഇനിയിപ്പം വരുന്ന കുട്ടികളോടോ അല്ലെങ്കിൽ ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളോടോ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒന്ന്, കഴിവതും നമ്മൾ നമ്മുടെ പാഷൻ കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. ഒരിക്കലും നമ്മൾ എന്താ പറയുക, ട്രെൻഡിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പഠനം ചൂസ് ചെയ്യുക അല്ലെങ്കിൽ ട്രെൻഡിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കരിയർ ചൂസ് ചെയ്യാൻ ശ്രമിക്കരുത്. കഴിവതും നമ്മളൊരു പാഷൻ കണ്ടുപിടിക്കുക. നമുക്ക് എന്തിനോടാണ് താല്പര്യം എന്നുള്ളത് നമുക്ക് നമ്മുടെ സക്സസ്സിനെ തീരുമാനിക്കാൻ സഹായിക്കും. അതേപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരിക്കലും എല്ലാവർക്കും ഫസ്റ്റ് ട്രൈ തന്നെ സക്സസ്ഫുൾ ആവണമെന്നില്ല. നമ്മൾ
കണ്ടുവരുന്നതെന്ന് വെച്ചാല് അധിക പേരും സക്സസ്ഫുൾ ആവാൻ വേണ്ടിയിട്ട് സക്സസ്ഫുൾ ആയ ആൾക്കാരെ ബയോഗ്രഫി അല്ലെങ്കിൽ അവരെ സ്പീച്ച് അവരെ ചരിത്രം അത് കാണാനാണ് അല്ലെങ്കിൽ അതാണ് നമ്മൾ എപ്പോഴും പറയാറ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ തോൽവി അനുഭവിച്ച ആൾക്കാരെ കഥകളും കേൾക്കണം. കാരണം ഒരാൾ തോൽവി അനുഭവിച്ചാലും അതിൽ നിന്ന് തിരിച്ചു വരാൻ ഒരു മനസ്സുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തോൽവി നല്ലൊരു മനസ്സോടുകൂടി സ്വീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ, അത് നമ്മുടെ വരും കാലത്തിലുള്ള നമ്മളെ സക്സസ്ഫുൾ ആവാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ അത് കഴിവതും ശ്രമിക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, എന്തിനും ചോദ്യം ചെയ്യാൻ ശ്രമിക്കുക ജീവിതത്തിൽ. നമ്മുടെ രാഷ്ട്രീയ ചിന്താഗതി ആയിക്കോട്ടെ, നമ്മുടെ മതപരമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, പക്ഷേ എന്തിനേയും യുക്തിപരമായിട്ട് ചോദ്യം ചെയ്യാൻ ശ്രമിക്കുക. അത് നമ്മളെ നമ്മുടെ സമൂഹത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലോ ഒരുപാട് മാറ്റങ്ങൾ അത് ക്രിയേറ്റ് ചെയ്യാൻ സഹായിക്കും. നാലാമത് എനിക്ക് പറയാനുള്ളത് വെച്ചാൽ മാനസിക രോഗങ്ങളെക്കുറിച്ചാണ്. ലോകത്തിൽ എല്ലായിടത്തും കാണുന്നത് വെച്ചാൽ മാനസിക രോഗത്തിനെ കുറിച്ച് അധികം സംസാരിക്കാറില്ല. അത് നമ്മൾ എവിടെയും കാണുന്നതാണ്. ഇന്ത്യയിലായിക്കോട്ടെ, ഇന്ത്യയിലധികവും ഞാനത് കാണാറുണ്ട്. പക്ഷേ അത് വളരെ വലിയൊരു പ്രശ്നമാണ്. കാരണം മാനസിക രോഗം ഒരു ശാരീരിക രോഗം പോലെ തന്നെയാണ്. അത് ആർക്കും എപ്പോൾ വേണം വരാം. അതുകൊണ്ട് തന്നെ നമ്മൾ ആരെയും അതിനെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കരുത്. കഴിയുന്നത് അവരെ എന്താ പറയുക, അവരെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇമോഷണൽ സപ്പോർട്ട് ഒരുപാട് ആവശ്യമുള്ള ഒരു അവസരമാണത് ഏതൊരു മനുഷ്യനും. കഴിയുന്നത് അവരെ സപ്പോർട്ട് ചെയ്യാം. കൂടാതെ ആർക്കാണെങ്കിലും മാനസിക പിരിമുറുക്ക് അനുഭവിക്കണം, നിങ്ങൾ നിങ്ങളുടെ കൂടെയുള്ള നിങ്ങളെ സ്നേഹിക്കുന്ന ആളെടുത്ത് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ശ്രമിക്കുക. അത് നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കും. ഇത് നമ്മുടെ സമൂഹത്തിൽ മാനസിക രോഗത്തിനെ കുറിച്ച് നല്ലൊരു ബോധവൽക്കരണം ഉണ്ടെങ്കിൽ അത് നമുക്ക് വരും തലമുറേനെ ഒരുപാട് നല്ല വിജയങ്ങൾ കൈവരിക്കാൻ ചിലപ്പോൾ സഹായിച്ചേക്കാം. എനിക്കിത് മാത്രമേ പറയാനുള്ളൂ.